ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മേര, ഹമാര എന്നീ ശബ്ദങ്ങൾ ഒരു സെൻറ്റൻസിൽ എവിടെ ഉപയോഗിക്കാമെന്നാണ്. മേര എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സർവനാമവും ഒരു പ്രത്യയവും ചേരുന്നതാണ്, ഒരു കാരക ചിഹ്നവും ചേരുന്നതാണ് മേര. ഏതൊക്കെ സർവനാമവും ഏത് കാരക ചിഹ്നവുമാണ്? മേം എന്ന സർവനാമവും ക എന്ന കാരക ചിഹ്നവും ചേരുന്നതാണ് മേര എന്ന് പറഞ്ഞാൽ. മെയിം പ്ലസ് കായാണ് മേര. മെയിം പ്ലസ് കാ കെ കി നമ്മൾ സർവനാമവും കാരക ചിഹ്നങ്ങളും ചേർന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ എടുത്തു കാണുക. അപ്പോൾ സർവനാമവും കാരക ചിഹ്നങ്ങളും ചേർന്നാൽ ഉണ്ടാകുന്ന രൂപ വ്യത്യാസങ്ങളും അതിൻ്റെ മലയാളം മീനിങ്ങും എക്സാമ്പിളും എല്ലാം വളരെ വിശദമായിട്ട് വളരെ ലളിതമായിട്ട് ആ വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. ഇന്ന് ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്ന വളരെ സിമ്പിൾ സെൻറ്റൻസുകളിലൂടെ നിങ്ങളെ എങ്ങനെ ഒരു സെൻറ്റൻസിൽ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാ നിയമങ്ങളും വിശദമായിട്ട് ആ വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. സർവനാമ പ്ലസ് കാരക എന്നുള്ള വീഡിയോസിലുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്ത് കാണണം. നിങ്ങൾക്ക് വളരെയധികം ഹിന്ദി ഒരു സെൻറ്റൻസ് എഴുതാൻ വളരെ പ്രധാനപ്പെട്ടതാണ് സർവനാമങ്ങളും കാരക ചിഹ്നങ്ങളും. സർവനാമങ്ങൾ മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാരക ചിഹ്നങ്ങൾ ചേർത്ത് എഴുതിയെങ്കിൽ മാത്രമേ ആ സെൻറ്റൻസിൽ സർവനാമത്തിന് ഒരു അർത്ഥം കിട്ടുകയുള്ളൂ. അപ്പോഴ അങ്ങനെയുള്ള വീഡിയോസ് എടുത്ത് കാണണം, അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന എന്താണ്? മേര, ഹമാര ഒരു സെൻറ്റൻസിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന്. പിന്നെ നമുക്ക് ആദ്യം മേര എങ്ങനെയാണ് ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. മേര മീനിങ് എന്താണ്? മലയാളം അർത്ഥം, മേര മലയാളം അർത്ഥം എന്താണ്? എൻ്റെ. ഇംഗ്ലീഷിൽ മൈൻ എന്ന് പറയും. മേര ശബ്ദം എവിടെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. യഹ് ശബ്ദ ജബ് ഹം അപ്പനെ ഭാര്യമേയും യാ അപ്പനെ വസ്തുവങ്കെ ഭാര്യമേയും കിസി കോ ബദാത്തേഹയും തബ് മേര ശബ്ദക്ക ഉപയോഗ കർത്തേഹയും. എപ്പോഴാണോ നമ്മളെക്കുറിച്ചോ നമ്മുടെ വസ്തുക്കളെക്കുറിച്ചോ മറ്റൊരാളിനോട് പറയുന്നത് ആ അവസരത്തിലാണ് മേര എന്ന ശബ്ദം ഉപയോഗിക്കുന്നത്, ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നത്. മേര എന്ന് പറഞ്ഞാൽ മലയാളാർത്ഥം എൻ്റെ. അപ്പോൾ നമുക്ക് എക്സാമ്പിളിലൂടെ നോക്കാം, ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. യഹ് മേര ഖർഹേ ഇത് എൻ്റെ വീടാകുന്നു. യഹ് മേര ഖർഹേ ഇത് എൻ്റെ വീടാകുന്നു. യഹ് മേര കമരാഹേ ഇത് എൻ്റെ റൂമാകുന്നു. മേരാന ഗോകുൽ ഹേ എൻ്റെ പേര് ഗോകുൽ എന്നാകുന്നു. മേരെ കർമ്മയും മാതാജി പിതാജി ഭായി ഓർ ബഹൻ ഹേ എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും സഹോദരനും സഹോദരിയും ഉണ്ട്. മേരി ബഹൻകാനാം ഗംഗാഹേ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, മേര മേരെ മേരി വരുന്നുണ്ട്. നമ്മൾ മേരയാണ് പഠിക്കുന്നത്, പക്ഷേ മേര മേരെ മേരി എന്ന് വരുന്നുണ്ട്. ഈ മേര ഉപയോഗിക്കുന്ന എവിടെയാണെന്നും മേരി ഉപയോഗിക്കുന്ന എവിടെയാണെന്നും മേരെ ഉപയോഗിക്കുന്ന എവിടെയാണെന്നും നമ്മൾ ആ സർവനാമ പ്ലസ് കാരക എന്നുള്ള വീഡിയോയിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണുക. യഹ് മേര ഖർഹേ എന്ന് പറഞ്ഞില്ലയോ, അപ്പോൾ മേര എന്തുകൊണ്ട്? ആ ഖർ പുല്ലിംഗം ആയതുകൊണ്ടാണ് അവിടെ മേര ഉപയോഗിച്ചത്. മേരെ കർമ്മേ മാതാജി പിതാജി അതെന്തുകൊണ്ടാണ് അവിടെ ഖറിൻ്റെ കൂടെ പ്രത്യയം എന്നതുകൊണ്ടാണ് അവിടെ മേരെ വന്നത്. അല്ല, മേരി ബഹൻ കാന മേരി ബഹൻ, ബഹൻ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ്, പെൺകുട്ടിയാണ്, അതുകൊണ്ട് അവിടെ എന്താണ് മേരി ഉപയോഗിച്ചു. ഇതെല്ലാം നമ്മൾ ആ വീഡിയോയിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. വളരെ സിമ്പിളാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് എക്സാമ്പിൾ കേട്ടാലും അത് എന്തുകൊണ്ടാണ് അവിടെ നമ്മൾ മേര ഉപയോഗിക്കുന്നത്, മേരെ ഉപയോഗിക്കുന്നത്, മേരി ഉപയോഗിക്കുന്നത്, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. ഇപ്പോൾ മനസ്സിലായല്ലോ, അത് മേര എവിടെയാണ് ഉപയോഗിക്കുന്നത് മനസ്സിലായല്ലോ. ആര എവിടെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ, നമ്മൾ. ഹമാര എന്ന് പറഞ്ഞാൽ എന്താണ്? ഹം പ്ലസ് കായാണ് ഹമാര. കാക്കേക്കിയുടെ അർത്ഥം എന്താണ്? ഇൻ്റെ ഉടെ ഉള്ള. അപ്പോൾ ആ സർവനാമത്തിന് ചേരുന്ന അർത്ഥം, അത് കാക്കേക്കിയുടെ ഏത് മലയാളം മീനിങ് ആണോ നമ്മൾ ഉപയോഗിക്കുന്ന സർവനാമത്തിന് ചേരുന്നത് അതിനോടൊപ്പം അത് ചേർക്കുക. ഇപ്പോൾ ഹമ്മിൻ്റെ കൂടെ ചേർ ഇൻ്റെ ഉടെ ഉള്ള, അപ്പോൾ ഹമ്മിൻ്റെ കൂടെ ആ ഇൻ്റെ ഉടെ ഉള്ള ചേർക്കുന്നത് എവിടെയാണ്? ഉടെ എന്നുള്ള മീനിങ് ആണ് ഹമ്മിനോടൊപ്പം ചേർക്കുന്നത്. നമ്മുടെ, നമ്മളുടെ, ഉടെ എന്നുള്ള അർത്ഥമാണ് ചേർക്കുന്നത്. ഒരു സെൻറ്റൻസിൽ നമ്മളുടെ, ഞങ്ങളുടെ എന്നുള്ള അർത്ഥം വരണമെങ്കിൽ ആ സെൻറ്റൻസിൽ ചേർക്കേണ്ട വേർഡാണ് ഹമാര. മനസ്സിലായോ? അതും ഹമാര, ഹമാരെ, ഹമാരെ, ഹമാരി എന്ന് വരും. അതൊന്നും നമ്മളിപ്പോൾ ഈ ഇന്നത്തെ ക്ലാസ്സിൽ അതൊന്നും പറയുന്നില്ല. നമ്മൾ സിമ്പിൾ സെൻറ്റൻസുകളിലൂടെ നിങ്ങൾക്ക് ഈ വേർഡ് മാത്രം അതെങ്ങനെ പരിചയപ്പെടാമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഹമാര എന്നുള്ളൊരു വേർഡ് ഒരു സെൻറ്റൻസ് ചേർക്കുന്നത് ഞങ്ങളുടെ, നമ്മുടെ എന്നുള്ള അർത്ഥത്തിലാണ്. അതിൻ്റെ എക്സാമ്പിൾ നോക്കാം. ഹമാര സ്കൂൾ ബെഡാഹേ ഞങ്ങളുടെ സ്കൂൾ വലുതാണ്. ഹമാര സ്കൂൾ മേ 30 അധ്യാപകഹേ ഞങ്ങളുടെ സ്കൂളിൽ 30 അധ്യാപകർ ഉണ്ട്. ഹമാര ചേർക്കത്തോടെ എന്താണ് ലാസ്റ്റ് എഴുതുന്നത്? ഹേമാണ്, ബഹുവചനമാണ്, ഹേമാണ് എഴുതണത്. അതുപോലെ ഹമാര ദേശ്കാ നാം ഭാരത ഹേ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ പേര് ഭാരതം എന്നാണ്. ഹമാര സ്കൂൾ കാ നാം ക്യാ ഹേ നമ്മുടെ സ്കൂളിൻ്റെ പേരെന്താണ്? ഇങ്ങനെ നമ്മുടെ, ഞങ്ങളുടെ എന്നുള്ള അർത്ഥം വരുന്ന സെൻറ്റൻസുകളിലാണ് ഹമാര ചേർക്കുന്നത്. മനസ്സിലായോ? മേര, ഹമാര. മേര എവിടെയാണ് ചേർക്കുന്നത്? നമ്മളെക്കുറിച്ചോ നമ്മുടെ വസ്തുക്കളെക്കുറിച്ചോ മറ്റുള്ളവരോട് പറയുമ്പോഴാണ് മേര എന്ന പദം ചേർക്കുന്നത്. ഹമാര ചേർക്കുന്നത് ഞങ്ങളുടെ, നമ്മുടെ എന്നുള്ള അർത്ഥം വരുന്ന സെൻറ്റൻസുകളിൽ ഹമാര ചേർക്കണം. മനസ്സിലായല്ലോ? വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.
അടുത്ത ക്ലാസ്സിൽ ഇതുപോലെയുള്ള ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ അമർത്തണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ ക്ലാസ്സുകളും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.